ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി ജയ ശ്രീകൃഷ്ണ വാസുദേവായ രാധരാ നമോ സാധു വാസുദേവായ നമോ ഭഗവതേ വാസുദേവായ. നാരായണം സത്യം നരം ചെയ്യുന്ന ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായശബന്ധേശ്വരം നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ കരോതി വാചാലം ഉത്തരവാദമഹമ്മദീശ്വരം പരമാനന്ദമാധം ഓമജ്ഞാനത്തിമിരാന്തസ്യ സദാകയാം ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രസായ സോദരേ ശ്രീമതേ ജയപതാക സ്വാമി നിരുനാമിനേ ജയപാദായ കൃപപ്രദായിനെ ഗൗരവനാഥാമതായ നിരഞ്ജനമതാരിണ്യം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രസായ സോദരേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നിരുനാമിനേ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാകൃഷ്ണന്റെ റിസ്പോൺ മംഗലാപുരത്തിന്റെ ഭക്തിശാസ്ത്രീയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മളിന്ന് 4ാമത്തെ അധ്യായത്തിലോട്ട് കിടക്കുകയാണ്. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ കഴിഞ്ഞു. നന്നായിരുന്നോ? നന്നായിരുന്നു മാതാജി. അറിയുന്ന ക്വസ്റ്റ്യൻ അല്ല. ശരി ശരി, ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ 4ാമത്തെ അധ്യായത്തിലോട്ടാ പോവുക. കൃഷ്ണ. അപ്പൊ 3ാമത്തെ അധ്യായത്തിൽ എന്താ പഠിച്ചത്? 3ാമത്തെ അധ്യായത്തില് കേൾക്കുന്നുണ്ടോ? സ്ക്രീൻ ഷെയർ ആയോ? കേൾക്കുന്നുണ്ട്. സ്ക്രീൻ ഷെയർ. 3ാമത്തെ അധ്യായത്തിൽ എന്താ പഠിച്ച? മാതാജി ഹോസ്റ്റ് ആക്കണം, ഹോസ്റ്റ് ആക്കണം അല്ലേ? ഹരേ കൃഷ്ണ. 3ാമത്തെ അധ്യായത്തിൽ പഠിച്ചത് എന്താന്ന് പറഞ്ഞോളൂ. മാതാജി ഒന്ന് ഹാൻഡ് റൈസ് ചെയ്തേക്കും. അതെ, ഹരേ കൃഷ്ണ മാതാജി. ഞാൻ കണ്ടു. മൂന്നാമത്തെ അധ്യായം ഏതായിരുന്നു? കർമ്മയോഗം. കർമ്മയോഗം. അപ്പൊ അവിടെ എന്താ പറഞ്ഞത്? കർമ്മയോഗത്തിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നാണ്? കർമ്മം ചെയ്യുന്നത് ജ്ഞാനത്തിലൂടെ കർമ്മം ചെയ്ത് നിഷ്കാമ കർമ്മം ചെയ്യുക. നിഷ്കാമ കർമ്മം ചെയ്യുക അല്ലെ? അതായത് ഫലം ഇച്ഛിക്കാതെയുള്ള കർമ്മം ചെയ്ത് ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കണം അല്ലെ? രജോ തമോ ഗുണങ്ങളെല്ലാം മാറ്റി നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സത്വഗുണത്തിലെത്തണം. അതേപോലെ നമുക്ക് എല്ലാം ഏതാണ് ധനം ഇല്ല ആഗ്രഹിക്കാതെ ഫലം ധനമെന്നല്ല ഫലം ആഗ്രഹിക്കാതെ നമ്മൾ ഭഗവാനെ തൃപ്തിപ്പെടുത്താനായിട്ട് സേവനം ചെയ്യുമ്പോൾ അതിനെ നമുക്ക് വേണമെങ്കിൽ സന്യാസം അല്ലെങ്കിൽ ത്യാഗമെന്ന് പറയാം. അർജുനനൊരു സംശയം, ഞാൻ യുദ്ധം ചെയ്യണോ സന്യാസം സ്വീകരിക്കണോ എന്നൊക്കെ ഇങ്ങനെ സംശയമായിരുന്നു അല്ലേ? അപ്പൊ അത് തീർത്ത് പറയുകയാണ്, നിന്റെ കർമ്മം എന്ന് പറയുന്നത് എന്താണ്? യുദ്ധം ചെയ്യലാണ്. അതാണ് നിന്റെ ധർമ്മം, നിന്റെ ഉത്തരവാദിത്തം. അത് നീ നിറവേറ്റുക, എനിക്ക് വേണ്ടിയിട്ട് നീ യുദ്ധം ചെയ്യുക എന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പൊ ഒരു ഇതാണ് സെൽഫിഷ്നെസ്, സ്വാർത്ഥ താല്പര്യം ഇല്ലാതെ വേണം നീ യുദ്ധം ചെയ്യാനെന്നാണ് അവിടെ പറഞ്ഞത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ 4ാമത്തെ ശ്ലോകം അവിടെ പറഞ്ഞു ഏതാണ്? സന്യാസം സ്വീകരിക്കാം ജ്ഞാനം കൊണ്ട് അല്ലെ? ജ്ഞാനത്താൽ കർമ്മം ചെയ്യുക എന്നാണ് പറഞ്ഞത്.
അപ്പൊ ഇവിടെ എന്താണ് ജ്ഞാനം എന്നാണ് ഇവിടെ നമ്മൾ പഠിക്കുന്നത്. ജ്ഞാനയോഗം എന്താണെന്നാണ് നമ്മൾ ഇവിടെ നാലാമത്തെ. ജ്ഞാനത്താൽ ഭഗവാനെ അറിഞ്ഞ് നീ കർമ്മം ചെയ്യുക ഭഗവാന് വേണ്ടി എന്ന് പറഞ്ഞപ്പോ എന്താണ് അപ്പൊ ജ്ഞാനം, എന്താണ് ജ്ഞാനയോഗം, എന്താണ് ജ്ഞാനം? ഹരേ കൃഷ്ണ. ജ്ഞാനം എന്താ? അറിവ്. അറിവ്. അതെന്തറിവാണ്? ഭൗതികതയിലുള്ള അറിവാണോ? അല്ല അറിവാണ് അതീന്ദ്രിയമായിട്ടുള്ള അറിവ്, ദിവ്യമായിട്ടുള്ള അറിവ്, ഭഗവാനെ കുറിച്ചുള്ള അറിവ് അല്ലെ? അതൊക്കെയാണ് നമ്മൾ എന്തായിട്ട് പറയുന്ന ജ്ഞാനം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഭൗതികതയിലുള്ള എന്തിനെ കുറിച്ച് അറിഞ്ഞാലും അത് യോഗ ആകത്തില്ല. യോഗം എന്ന് പറയുന്നത് എന്താണ്? യോഗം എന്ന് ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയാണ് അല്ലെ? അപ്പൊ ആ ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭഗവാനെ അറിയണം അല്ലെ? ഭഗവാനെ അറിഞ്ഞ് ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കണം. അതീന്ദ്രിയ ജ്ഞാനം നേടണം. ആ അതീന്ദ്രിയ ജ്ഞാനത്തെയാണ്, ആധ്യാത്മിക ജ്ഞാനത്തെയാണ് ഏതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്? ഈ ജ്ഞാനയോഗയിലൂടെ നമ്മൾ പഠിക്കുന്നത്, മനസ്സിലാക്കുന്ന അതാണ്. അപ്പൊ ഈ അധ്യായത്തിന് 5 വിഭജിച്ചിട്ടുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എന്താണ് നമ്മൾ പഠിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഡിവിഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ പറയുന്നു 1 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളിൽ എന്താണ്? കൃഷ്ണാവബോധത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലെ? അപ്പൊ കൃഷ്ണാവബോധം എന്ന് പറയുമ്പോൾ കൃഷ്ണനെ കുറിച്ച് ശരിയായിട്ടുള്ള ജ്ഞാനം കിട്ടുക, അതീന്ദ്രിയ ജ്ഞാനം. അതിവിടെ പറയുന്നു ഏവം പരമ്പര എന്ന് പറയുന്നു. പ്രാപ്തം എന്ന് വെച്ചാല് ഏതിലൂടെയാണ്? ഗുരു ശിഷ്യ പരമ്പരയിലൂടെയാണ് അത് നമ്മൾ നേടേണ്ടത്. ഇത് നമുക്ക് ജ്ഞാനം നേടാം. ബുക്ക് വായിച്ചാൽ, ഏതെങ്കിലും ഗ്രന്ഥങ്ങളൊക്കെ വായിച്ചാലും നമുക്ക് ജ്ഞാനം നേടാം. പക്ഷെ അത് നമുക്കറിയാം. നമ്മൾ പലരുടെ വീട്ടിലും ഭാഗവതവും ഭഗവത്ഗീതയൊക്കെ ഉണ്ടായിരുന്നു അല്ലെ? വർഷങ്ങളോളം അവിടെ പൊടി പിടിച്ച് കിടക്കുകയായിരുന്നു. പക്ഷെ നമ്മളത് വായിച്ചിട്ടുമില്ല, വായിച്ചാലൊട്ട് നമുക്ക് മനസ്സിലാകത്തുമില്ല അല്ലെ? അതാണ്. അപ്പൊ നമ്മൾ എന്താണ്? ഗുരുവിൽ നിന്ന് കേട്ട് പഠിക്കുക, ശ്രവണം അല്ലെ? ശ്രവണത്തിലൂടെയാണ് നമ്മൾ അത് പഠിക്കുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? സാധന ചെയ്യുന്നു അല്ലെ? ശ്രവണം ശരിയായിട്ട് സോഴ്സിൽ നിന്ന് കേട്ടിട്ട് നമ്മൾ അത് സാധന ചെയ്യുന്നു, പ്രാക്ടീസ് ചെയ്യുന്നു. അങ്ങനെയാണ് നമ്മൾ ഭക്തിയിലോട്ട് വരുന്നത്. അപ്പൊ അതിനെ കുറിച്ചാണ് 1 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളില് ഗുരു പരമ്പരയെ കുറിച്ചുള്ള പ്രാധാന്യമാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ശ്രീകൃഷ്ണന്റെ രൂപം എന്ന് പറയുന്നത് മറ്റുള്ള ഒന്നിനുമായിട്ടും താരതമ്യം ചെയ്യാൻ പറ്റാത്തതാണ്. യുണീക്ക് എന്നാണ് നമ്മൾ പറയുന്നത്. അതിനോട് താതാത്മ്യം പ്രാപിക്കുന്ന വേറെ ഒന്നുമില്ല, അതാണ്. പിന്നെ ഭഗവാന്റെ അവതാര ഉദ്ദേശ്യങ്ങള്, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങള്, അതൊക്കെയാണ് നമ്മൾ ഈ ദിവ്യമായിട്ടുള്ള ജ്ഞാനത്തിലൂടെ നമ്മൾ നേടുന്നത്. അങ്ങനെ നേടിക്കഴിയുമ്പോഴാണ് നമുക്ക് പരിശുദ്ധി വരുന്നതും നമുക്ക് ഭഗവാനെ നേടാനായിട്ട്, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. അടുത്ത 2ാമത്തെ ഭാഗം എന്ന് പറയുന്നത് എല്ലാ പാതകളുടെയും ലക്ഷ്യമായും വർണ്ണാശ്രമ സമ്പ്രദായത്തിന്റെ സൃഷ്ടാവായും കൃഷ്ണനെ അറിയുന്നു. അതാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓൾ പാസ് വേസ് ലീഡ് ടു റോം എന്ന് പണ്ട് പറയുമായിരുന്നു. പിന്നെ അതാണ് രാമകൃഷ്ണ പരമഹംസര് പറയും, എല്ലാ വഴികളും എവിടേക്കാണ് പോകുന്നത്? പുരിയിലേക്ക് അല്ലെ എന്ന് പറയും. നമ്മൾ അന്ന് കേട്ട പുരി അല്ല നമ്മൾ ഇപ്പൊ കേൾക്കുന്ന പുരി അല്ലേ? അന്ന് ദേവി കടാക്ഷത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ഇഷ്ടദേവതയെ കാണാനായിട്ട് എല്ലാവരും എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പൊ നമ്മൾ ജഗന്നാഥപുരിയാണ് പറയുന്നത് അല്ലെ? പുരി പറയും നമ്മളിപ്പോഴും, പക്ഷെ ജഗന്നാഥപുരി എന്ന ഒരു വ്യത്യാസമാണ്. അപ്പൊ നമ്മളിപ്പോ ഭഗവാനും ജഗന്നാഥനായിട്ട് അവിടെ പുരിയിലേക്ക് എല്ലാവരും പിൽഗ്രിമിന് പോകുക, എല്ലാവരും അവിടെ കാണാനായിട്ട് ഭഗവാനെ ദർശിക്കാനായിട്ട് പോകുന്നു. അപ്പൊ ഇവിടെ അതിനെ കുറിച്ചാണ് പറയുന്നത്. അതീന്ദ്രിയ ജ്ഞാനം പ്രയോഗത്തിൽ വരുത്തുന്നത് എങ്ങനെയാണ്? എല്ലാ പാതകളും ഭഗവാനിലേക്ക് എന്ന് പറയുമ്പോൾ എങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടാനായിട്ട് സാധിക്കും എന്നിവിടെ പറയുന്നുണ്ട്. അപ്പൊ അതിനൊരു മാർഗമായിട്ട് അവരവരുടെ കർത്തവ്യങ്ങൾ ചെയ്യുക എന്ന് ഭഗവാൻ എപ്പോഴും പറയുന്നതാണ് അല്ലെ? കർമ്മം. ഇവിടെ ഏതനുസരിച്ചുള്ള കർമ്മം? വർണ്ണാശ്രമ സമ്പ്രദായത്തെ കുറിച്ചുള്ള അതിനടിസ്ഥാനമാക്കി ഓരോരുത്തരും അവരവരുടെ കർത്തവ്യങ്ങൾ ചെയ്യുക. ഇപ്പൊ ഞാനൊരു ടീച്ചറായിരുന്നുകൊണ്ട് ഞാൻ എന്താണ് എൻ്റെ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? കുട്ടികളെ പഠിപ്പിക്കുക അല്ലെ? ശരിയായ വിധത്തിൽ പഠിപ്പിക്കുക. അങ്ങനെ ഓരോരുത്തരും, ഒരു സ്റ്റുഡന്റിന്റെ ധർമ്മം എന്താ? ഇപ്പൊ നിങ്ങളുടെ ധർമ്മം എന്താണ്?
അപ്പൊ നിങ്ങൾ ഗൃഹസ്ഥരും ഉദ്യോഗസ്ഥരും ഒക്കെ ആണെങ്കിൽ ഇപ്പൊ എന്താണ് ധർമ്മം, ഭക്തിശാസ്ത്രം പഠിക്കുകയാണ് നിങ്ങളുടെ ധർമ്മം അല്ലെ. അപ്പൊ അത് യഥാർത്ഥത്തില് ശരിയായിട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ കർത്തവ്യം നിറവേറ്റിയെന്ന് പറയുന്നത്. അപ്പൊ ഓരോരുത്തർക്കും ഗൃഹസ്ഥാശ്രമിക്കാണെങ്കിലും ഏത് ആശ്രമത്തിലുള്ള ആളാണെങ്കിലും പിന്നെ വാനപ്രസ്ഥമാണെങ്കിൽ ഏതാണെങ്കിലും, അതുപോലെ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര ആരാണെങ്കിലും അവർ അവരുടെ ധർമ്മം ചെയ്യുക. ഭൗതികതയിൽ നിന്നുകൊണ്ട് തന്നെ അവരുടെ ധർമ്മം ശരിയായിട്ട് ഭഗവാൻ അർപ്പിതമായിട്ട് ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന തരത്തില് ധർമാനുഷ്ഠിതമായിട്ട് നമ്മൾ ചെയ്യുക എന്നാണ് ഇവിടെ രണ്ടാമത്തേതിൽ പറയുന്നത്. അപ്പൊ ഇവിടെ വർണ്ണാശ്രമ ധർമ്മത്തിന്റെ ആദ്യത്തേതിൽ ഗുരുശിഷ്യ പരമ്പരയെ കുറിച്ച്, മൂന്നാമത്തേതിൽ കർമ്മയോഗ എങ്ങനെയാണെന്ന് പറയുന്നു. അപ്പൊ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ് ഇവിടെ കൊടുത്തത്. ഏവം പരമ്പരാ പ്രാപ്തം ധാമ പ്രപദ്യന്റെ അല്ലേ. അപ്പൊ അത് മൂന്നാമത്തെ 16 മുതൽ 24 വരെയുള്ളതില് ഏതാണ് അവിടെ കൊടുത്തിരിക്കുന്ന ശ്ലോകം ഇതാണ്. എന്നിട്ട് അതിലെന്താണ് ജ്ഞാനത്തിലൂടെ കർമ്മത്തെ അറിയുക. അവിടെ നമ്മൾ കർമ്മ, അകർമ്മ, വികർമ്മ നമ്മൾ മുമ്പ് കേട്ടിട്ടുള്ള കാര്യം അല്ലെ. ആ 3 കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അകർമ്മയിലൂടെ അല്ലെങ്കിൽ കർമ്മയിലൂടെ എന്താണ് വികർമ്മ ചെയ്യാൻ പാടില്ലാത്തത്, അങ്ങനെ എങ്ങനെയാണ് നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടി കർമ്മം ചെയ്യുന്നത്. അതാണ് ജ്ഞാനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ നമുക്ക് നമ്മുടെ കർമ്മങ്ങൾ അകർമ്മമോ അല്ലെങ്കിൽ കർമ്മമോ അല്ലെങ്കിൽ വികർമ്മം ചെയ്താൽ എന്ത് പറ്റും എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെ നമ്മൾ ഭക്തിയുത സേവനമായിട്ട് ചെയ്യുന്നു, നിസ്വാർത്ഥമായിട്ട് ചെയ്യുന്നു. അവസാനം നമ്മൾ എന്ത് ചെയ്യുന്നു, മുക്തിയിലേക്ക് എത്തിച്ചേരുന്നു. അപ്പൊ വേദാനുഷ്ഠാനങ്ങൾ കർമ്മമാർഗമാണ്, കർമ്മയോഗയാണ് അല്ലെ. അപ്പൊ വേദാനുഷ്ഠാനങ്ങൾ ചെയ്താലും ഭഗവാനെ തൃപ്തിപ്പെടുത്താനായിട്ടാണ് അത് ചെയ്യുകയാണെങ്കിൽ അവിടെ നമുക്ക് മോക്ഷം കിട്ടാനായിട്ട് ഇടയാകും. അടുത്ത 5-ാമത്തേതിൽ പറയുന്ന 4-ാമത്തെ ത്യാഗം 25 മുതൽ 33 വരെയുള്ളത് ത്യാഗം ജ്ഞാനത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ നമ്മൾ നമ്മുടെ കർത്തവ്യം ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അകർമ്മത്തിൽ ചെയ്യുമ്പോൾ ഫലം ഇച്ഛിക്കാതെയുള്ള അകർമ്മ അല്ലെ, അങ്ങനെ ചെയ്യുമ്പോൾ അതിനെ നമുക്ക് ത്യാഗം അല്ലെങ്കിൽ സന്യാസം എന്ന് പറയാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ത്യാഗം അല്ലെങ്കിൽ സന്യാസം അത് ഏതിലേക്ക് നയിക്കുന്നു, ജ്ഞാനത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ നമ്മൾ എല്ലാം ഭഗവാൻ അർപ്പിതമായി ഫലം ഇച്ഛിക്കാതെ ചെയ്യുന്നത് സന്യാസം അല്ലെങ്കിൽ ത്യാഗമാണ്. അത് ജ്ഞാനത്തിലേക്ക് നയിക്കാം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അടുത്ത് ജ്ഞാന സംഗ്രഹം എന്ന് പറഞ്ഞ് 34 മുതൽ 42 വരെയുള്ള ശ്ലോകം. അതിൽ പറയുന്നത് ഭഗവത്ഗീതയുടെ പൂർവകാല ചരിത്രത്തെ കുറിച്ചാണ് പറയുന്നത്. എങ്ങനെയാണ് ഭഗവത്ഗീത അർജുനൻ ഉപദേശിക്കേണ്ടി വന്ന സാഹചര്യം വന്നത്. ഇപ്പൊ ഭഗവത്ഗീത ആദ്യം മുതൽക്കുള്ള ഭഗവത്ഗീത പകർന്നു കൊടുത്തതിനെ കുറിച്ച്, ഭഗവാൻ പകർന്നു കൊടുത്തതിനെ കുറിച്ചും അർജുനൻ എങ്ങനെ അത് ലഭ്യമായി എന്നുള്ളതിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. അപ്പൊ ജ്ഞാനത്തിന്റെ ഫലമായി കർമ്മപാപ ഫലങ്ങൾ ഇല്ലാതാകും എന്നതിനെ കുറിച്ചും ഈ ജ്ഞാനസംഗ്രഹം എന്നുള്ള ഈ സെക്ഷനിൽ പറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയുമാണ് ഈ 42 ശ്ലോകത്തിലൂടെ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഇത് മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് പഠിക്കാൻ എളുപ്പമായിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനമാണ് ആദ്യത്തെ ഭാഗം 1 മുതൽ 10 വരെയുള്ള ഭാഗം. അതിൽ പറഞ്ഞു ഗുരുശിഷ്യ പരമ്പരയെ കുറിച്ചാണ് അത് പറയുന്നത് അല്ലെ. അപ്പൊ യഥാർത്ഥ ഗുരുവിൽ നിന്നും, അതായത് പാരമ്പര്യം അനുസരിച്ച് നമ്മളിനി ഇങ്ങോട്ട് വരുമ്പോ കാണും 4 സമ്പ്രദായത്തിലുള്ള ഗുരുക്കന്മാരുണ്ട്, സമ്പ്രദായമുണ്ട്. അതിൽ നമ്മൾ ഏത് സമ്പ്രദായമാണ്? ഗൗഡ മാധ അല്ലെ, ആ പരമ്പരയിലാണ് നമ്മൾ വരുന്നത്. ഏതാണ്? ബ്രഹ്മ മാധവ ഗൗഡീയ സമ്പ്രദായം, അതിലാണ് നമ്മൾ വരുന്നത്. അപ്പൊ 4 പരമ്പരയെ കുറിച്ച് ഇനി ഇങ്ങോട്ട് പഠിക്കാം. അപ്പൊ എന്താണെങ്കിലും നമ്മൾ വിശ്വസിക്കുന്ന പരമ്പരയില് നമ്മൾ അവസാനത്തെ ഗുരുവായിട്ടാണ് ശ്രീല പ്രഭുപാദരെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് അല്ലെ, 32ാമത്തെ ഗുരുവായിട്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഗുരുവിൽ നിന്ന് അല്ലെ, ഭക്തി സിദ്ധാന്ത സരസ്വതി, പിന്നെ അദ്ദേഹത്തിന്റെ ഗുരുവിൽ നിന്ന് അങ്ങനെ പോയി നമ്മൾ അവസാനം എത്തുന്നത് ഭഗവാനിലാണ്. ഭഗവാൻ, അടുത്ത് ബ്രഹ്മാവ്, പിന്നെ നാരദ മഹർഷി, അങ്ങനെയാണ് ഇങ്ങനെ താഴോട്ട് വരുന്നത്. അപ്പൊ ആ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയത്
അതേപോലെ നമ്മൾ പകർന്നു കൊടുക്കണം, യഥാരൂപം. അതുകൊണ്ടാണ് ശ്രീല പ്രഭുപാദർ അദ്ദേഹത്തിന്റെ കൃതികൾക്കെല്ലാം ഏത് പേര് കൊടുത്തത്? യഥാരൂപം. ഭാഗവതം യഥാരൂപം, ഭഗവത്ഗീത യഥാരൂപം. അപ്പൊ എങ്ങനെയാണ് ഭഗവാൻ ബ്രഹ്മാവിന് കൊടുത്തത്, ബ്രഹ്മാവ് പരമ്പര വഴി പകർന്നു തന്നത്, അതേപോലെ എന്ത് ചെയ്യണം, നമ്മൾ എന്ത് ചെയ്യുന്നു? ശ്രീല പ്രഭുപാദർ പറഞ്ഞത് പകർന്നു നൽകിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ നിങ്ങൾ കേൾക്കുന്ന, അപ്പൊ ഞാൻ അതിന്റെ ഒരു കണ്ണിയായിട്ടാണ്. അപ്പൊ ഇത് കുറെ ചെയിൻ പോലെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഒരു ചെയിനിലെ കണ്ണികൾ പോലെയാണ്. ആ കണ്ണികളിൽ ഏതെങ്കിലും ഒന്ന് ഏതാണ് വീക്കായ ക്ഷയിച്ചാല് എന്ത് ചെയ്യും? തേഞ്ഞു പോയാല് ആ ചെയിന് പൊട്ടും അല്ലെ. അങ്ങനെ പൊട്ടാനുള്ള സാധ്യത ഉണ്ടായത് കൊണ്ടാണ് അർജുനന് കൊടുക്കേണ്ടി വന്നത്. നമ്മൾ ഇങ്ങോട്ട് പഠിക്കുന്നതാണ്. അപ്പൊ എന്താണ്, എങ്ങനെ പകർന്നു കിട്ടിയോ അതേപോലെ. അപ്പൊ ഞാനിപ്പൊ പറഞ്ഞു തരുന്നു, ഞാൻ എൻ്റെ ഗുരുവിൽ നിന്ന് കേട്ടു, എൻ്റെ ഗുരു ആ ഗുരുവിന്റെ ഗുരുവിൽ നിന്ന് കേട്ടു. അപ്പൊ നിങ്ങൾ ഇവിടെ എന്നിൽ നിന്ന് കേൾക്കുന്നു, എന്നെ പോലുള്ള അധ്യാപകരിൽ നിന്ന് കേൾക്കുന്നു. അപ്പൊ നമ്മളൊന്നും ഗുരുക്കന്മാരല്ല, കനിഷ്ഠാധികാരികളാണ്. എന്നാലും നമ്മൾ പറഞ്ഞു തരുന്ന കാര്യം എന്ത് ചെയ്യുന്നു? നിങ്ങളുടെ കീഴില് പഠിക്കാൻ വരുന്നവർക്ക് അതേപോലെ പറഞ്ഞു കൊടുക്കാം. എങ്ങനെയാണോ നിങ്ങൾ പഠിച്ചത് അതേപോലെ. അപ്പൊ ഞാൻ എങ്ങനെയാണ് എൻ്റെ ഗുരുവിൽ നിന്ന് പഠിച്ചത് അത് ഞാൻ പകർന്നു തരുന്നു അല്ലെ. നിങ്ങളും അതേപോലെ പകർന്നു കൊടുക്കണം, യഥാരൂപത്തിൽ. എന്ന് വെച്ചാൽ നമുക്ക് ഉപമകളും അത് ഇതുമൊക്കെ പറയാം. അല്ലാതെ എന്താണ്, ആശയത്തിനൊരു വ്യത്യാസവും വരാൻ പാടില്ല. ആശയം ഒന്ന് തന്നെ ആയിരിക്കണം. പക്ഷെ എന്താണ്, നമുക്കത് കൂടുതൽ മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ട് ഉദാഹരണങ്ങളും ഉപമകളും ഒക്കെ പറയാം. അപ്പൊ നമ്മൾ പലയിടത്തും ഉപമകൾ പറയും. പ്രഭുപാദർ ഒരുപാട് ഉപമകൾ ഉപയോഗിച്ചിട്ടുണ്ട്, ധാരാളമായിട്ട് ഉപമ ഉപയോഗിക്കുന്ന നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അതാണ് ഇവിടെ ഗുരുശിക്ഷ പരമ്പര എന്ന് പറഞ്ഞത്. കൃഷ്ണന്റെ രൂപം, ജനനം, പ്രവർത്തനങ്ങൾ ഞാൻ പറഞ്ഞു. സത്യം വെളിപ്പെടുത്തുന്നു, സത്യങ്ങൾ അറിയുന്നതിലൂടെ കൃഷ്ണനെ അഭയം പ്രാപിക്കുന്നവർ ശുദ്ധീകരിക്കപ്പെടുകയും കൃഷ്ണനെ പ്രാപിക്കുകയും ചെയ്ത് ഞാൻ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ് ആദ്യത്തെ ശ്ലോകം എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് 1 മുതൽ 10 വരെ ഉള്ളത്. എങ്ങനെയാണ് വിവസ്വാന് കിട്ടിയത് അല്ലെ? ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുത്തു എന്നാണ്? 12 കോടി 4 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് വിവസ്വാന് പറഞ്ഞു കൊടുത്തു. വിവസ്വാൻ ത്രേതായുഗ ആരംഭ കാലഘട്ടത്തിൽ ശ്രീരാമന്റെ ആ യുഗത്തിന്റെ ആരംഭഘട്ടത്തിൽ ആർക്ക് പറഞ്ഞു കൊടുത്തു? മനുവിന്. ആദ്യത്തെ മനുഷ്യനാണ് മനു അല്ലെ. മനുവിന് പറഞ്ഞു കൊടുത്തു. മനുവിൽ നിന്നാണ് നമ്മൾ മനുഷ്യൻ എന്ന പേര് തന്നെ വരുന്നത്, മനു. അപ്പം മനു ആണ് നമ്മുടെ മനുഷ്യവർഗത്തിന്റെ ആദ്യ പിതാവായിട്ട് വരുന്നത്. ആ മനുവിൽ നിന്ന് മനു അദ്ദേഹത്തിന്റെ മകൻ ചക്രവർത്തിയായിരുന്ന ഇക്ഷ്വാകുവിന് പറഞ്ഞു കൊടുത്തു. ഈ ഇക്ഷ്വാകു ചക്രവർത്തിയായിരുന്നു. ഈ ഇക്ഷ്വാകുവിന്റെ പരമ്പരയിലാണ് നമ്മുടെ ശ്രീരാമചന്ദ്രൻ വരുന്നത്. സൂര്യവംശമാണ്. അപ്പൊ സൂര്യനിൽ നിന്നാ വന്നിരിക്കുന്നത് അല്ലെ, വിവസ്വാൻ അല്ലെ. അപ്പൊ സൂര്യൻ ഭഗവാൻ വിവസ്വാന് പറഞ്ഞു കൊടുത്തു, വിവസ്വാൻ മനുവിന് പറഞ്ഞു കൊടുത്തു, മനു തന്റെ മകനായ ഇക്ഷ്വാകുവിന് പറഞ്ഞു കൊടുത്തു, ഇക്ഷ്വാകു പിന്നീട് പറഞ്ഞു കൊടുത്തു കാണും. നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ചെയിനായിട്ട് ഇങ്ങനെ വന്നു. എപ്പോഴോ ഒരു കണ്ണി പൊട്ടിപ്പോയി. അപ്പൊ എന്ത് ചെയ്തു? ഇത് നിലയ്ക്കുകയുണ്ടായി. അതുകൊണ്ട് ഭഗവാൻ വീണ്ടും അവതാരം എടുത്ത് അർജുനനിലൂടെ അദ്ദേഹത്തിന്റെ തത്വങ്ങൾ പിന്നീടുള്ള പരമ്പരകൾക്ക് കൈമാറുകയായിരുന്നു ചെയ്തത്. അങ്ങനെയാണ് ഇത് വരുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ ചതുർത്ഥോധ്യായ ജ്ഞാനകർമ്മ സന്യാസ യോഗ എന്നങ്ങനെയും പറയുന്നതിന് ജ്ഞാനയോഗം എന്നും പറയാം, ജ്ഞാനകർമ്മ സന്യാസ യോഗ എന്നും പറയും. നിങ്ങൾക്ക് എളുപ്പമുള്ള ഏതാന്ന് വെച്ചാൽ അത് എഴുതിക്കോളും. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വത യോഗം പ്രോക്തവാനഹമം വ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുഋഷാകവേ അബ്രവീത് എന്നൊക്കെ പറഞ്ഞു അല്ലെ. അപ്പൊ ഏതാണ് ഇതിങ്ങനെ പറഞ്ഞു കൊടുത്തു. അതിൽ വർഷങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ ഇനി അങ്ങോട്ട് താഴോട്ട് വരുമ്പോ വർഷങ്ങളുടെ ബ്രഹ്മാവിന്റെ ആയുസിനെ കുറിച്ചും വർഷങ്ങളെയൊക്കെ കുറിച്ചുള്ള സ്ലൈഡ് വരുന്നുണ്ട്. അപ്പൊ ത്രേതായുഗ ആരംഭഘട്ടത്തിലാണ് ഇത് മനു ഇക്ഷ്വാകുവിന് പറഞ്ഞു കൊടുക്കുന്നത്. മനുവിന് വിവസ്വാൻ പറഞ്ഞു കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മനു തന്റെ പുത്രന് ചക്രവർത്തിയായ ഇക്ഷ്വാകുവിന് പറഞ്ഞു കൊടുത്ത്. നമുക്ക് കാലമൊക്കെ അറിയാം. നമ്മളിപ്പോ കലിയുഗത്തിലാണ് ജീവിക്കുന്നത്. 4,32,000 വർഷമാണ്. അത് അടിസ്ഥാനമായിട്ട് ആ വർഷം മനസ്സിലാക്കുക.
അത് കഴിഞ്ഞിട്ട് അതിനെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ദ്വാപരയുഗം വരും, 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ത്രേതായുഗം വരും, 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ സത്യയുഗം വരും, അല്ലെങ്കിൽ കൃതയുഗം വരും അല്ലെ. പിന്നെ നമ്മള് ഇതാണ് ഇപ്പോഴത്തെ കാലം എന്ന് പറയുന്നത് 5128 വർഷം കഴിഞ്ഞു അർജുനന് കലിയുഗം കഴിഞ്ഞു. അപ്പൊ കലിയുഗം ആരംഭിച്ചിട്ട് 5128 വർഷമായെന്നാണ് പറയുന്നത്. അപ്പൊ ബുക്കിൽ സ്ലൈഡില് കുറച്ച് വ്യത്യാസത്തെ എഴുതിയിട്ടുണ്ട്. 5117 എന്നാണ് എഴുതിയിരിക്കുന്നു. ചിലപ്പോൾ സ്ലൈഡ് നേരത്തെ ഉള്ളതുകൊണ്ട് മാറ്റിയില്ലായിരിക്കാം, അത് ശ്രദ്ധിച്ചു കാണത്തില്ല. 5128 വർഷം എന്നാണ് കണക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതായത് 3102 ഇതാണ് BCE, ബിഫോർ കോമൺ ഇറ. AD എന്ന് നമ്മൾ പറയില്ലേ, അതിന് പകരം ഇപ്പൊ നമ്മൾ പറയുന്ന വാക്ക് BCE, ബിഫോർ കോമൺ ഇറ. അപ്പൊ 3102 ഭഗവാൻ അർജുനന് ഇത് ഉപദേശിച്ചതായിട്ട് പറയുന്നത്, രേഖകൾ കാണിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോ ഏതാണ് ഇത് എപ്പോഴായിട്ട് വരുന്നു? ഏതാണ്ട് 21,60,000 വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. വിവസ്വാൻ മനുവിന് പറഞ്ഞു കൊടുത്തത് അപ്പോഴാണ്, ത്രേതായുഗ ആരംഭത്തിൽ എന്നാണ്. നമ്മൾ ഓരോ ഗ്രന്ഥങ്ങൾ നോക്കുമ്പോൾ ഓരോ ഡേറ്റുകൾ കാണും. അതുകൊണ്ട് നമ്മൾ അതിന്റെ പുറകെ ഒന്നും പോകണ്ട, ഒരു ഏകദേശ വർഷം നമ്മൾ മനസ്സിൽ കണ്ടാൽ മതി. എപ്പോഴും നമ്മൾ പറയൂല 5000 വർഷം മുമ്പെന്ന് പറയില്ലേ. 5000 വർഷമാണ്. ഞാൻ 5128 വർഷമെന്നും സ്ലൈഡില് 5117 എന്നൊക്കെ കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിന്റെ പുറകെ പോകേണ്ട കാര്യമില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് ഇവിടെ ശ്രേഷ്ഠമായ യോഗത്തെ ഞാൻ സൂര്യദേവനായി വിവസ്വാന് ഉപദേശിച്ചു, വിവസ്വാൻ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു എന്നിവിടെ പറയുന്ന അതാണ്. ഹരേ കൃഷ്ണ. അടുത്ത രണ്ടാമത്തത് ഏവം പരമ്പരാ പ്രാപ്തം ഏവം രാജർഷയോ വിദുഹോ സകാലേനാഹ മഹതാ യോഗോ നഷ്ടപരന്തപ. അപ്പൊ ഇവിടെ പറഞ്ഞു എന്താണ്, അങ്ങനെ ശിഷ്യപരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ഈ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായം ആകുകയും ചെയ്തു. ആരാണ് ഈ രാജർഷി? രാജൻ എന്ന് പറയുന്ന അല്ലെ. രാജൻ എന്ന് പറഞ്ഞ രാജാവ്, ചക്രവർത്തി എന്നാണ്. അന്നൊന്നും പറയ ചെറിയ രാജാക്കന്മാരൊന്നുമല്ല, ഇവരൊക്കെ ചക്രവർത്തിമാരായിരുന്നു. വലിയ പ്രദേശങ്ങളുടെ അധിപനാണ് ചക്രവർത്തി എന്ന് പറയുന്നത്. ഒരു ചെറിയ പ്രദേശമാണെങ്കിൽ രാജാവ് എന്ന് പറയും. അപ്പൊ രാജന്മാര് ആരായിരുന്നു? ഋഷികളായിരുന്നു എന്നാണ്. ചക്രവർത്തി സ്ഥാനത്തുള്ളവരാണ് ഇവരെല്ലാം. അവരാരാണ്? ഋഷിമാരും ആയിരുന്നു. എന്ന് വെച്ചാൽ ഋഷി തുല്യ ഋഷികളാ തന്നെയാണ് ശരിക്കും. എല്ലാ തരത്തിലും അവർ ഋഷിമാരും ആയിരുന്നു. ജനകൻ തുടങ്ങിയവരെല്ലാം രാജർഷികളാണ്. ഒരേ സമയം രാജാവും പിന്നെ ഒരു സേജും ഋഷിയും ആണ്. എല്ലാ കാര്യങ്ങളും അറിയാം, ധർമ്മം എല്ലാം അറിയാവുന്നവരാണ് അവരെല്ലാം. പിന്നെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? അവര് രാജ്യം ഭരിക്കുന്നത് ജനങ്ങളെ തള്ളിക്കളയാതിരിക്കാൻ വേണ്ടിയിട്ട്, മാതൃക കാണിക്കാനും വേണ്ടിയിട്ട്, എങ്ങനെ ധർമ്മം നടപ്പിലാക്കണമെന്ന് മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ രാജ്യം തന്നെ ഭരിക്കുന്നത്. അപ്പൊ എന്താണ്? സൂര്യദേവന് ഇവിടെ ആരായിരുന്നു? രാജാവായിരുന്നു. ഗ്രഹങ്ങളുടെ രാജാവാണ് സൂര്യദേവൻ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലെ. അപ്പൊ സൂര്യദേവന് ഒരു ക്ഷത്രിയനായിട്ടാണ് കണക്കാക്കുന്നത്. രാജാക്കന്മാരെപ്പോഴും ക്ഷത്രിയന്മാരാണല്ലോ. അപ്പൊ ഇവിടെ പ്രഥമ ശിഷ്യനായിട്ട് അങ്ങനെ ആര് വരുന്നു? സൂര്യദേവനായ വിവസ്വാൻ വരുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പൊ ഇത് സ്മരണാതീത കാലത്താണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത് എന്നുള്ളതാണ് അല്ലെ. 12 കോടി അത് പിന്നെ എത്ര 4 ലക്ഷത്തിൽ അധികം വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പൊ നമുക്കതൊന്ന് ഇമാജിൻ ചെയ്യാൻ പോലും കഴിയാത്ത അത്ര വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് നടക്കുന്നത്. അപ്പൊ ഭഗവത്ഗീത എത്ര വർഷം മുമ്പേ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. 12 ഭൂമിയിൽ അല്ലെ, 12 കോടിയിലധികം വർഷങ്ങൾക്ക് മുമ്പാണ്. 12 കോടി 4 ലക്ഷം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം മുതല് ഭൗതിക ലോകത്ത് ഭഗവത്ഗീതയെ കുറിച്ചുള്ള ജ്ഞാനം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇതെന്ത് ചെയ്തു? എങ്ങനെയോ എന്ത് ചെയ്തു? വിശ്വാസുവിന് ശേഷം അതിന്റെ ചങ്ങല പൊട്ടിപ്പോയി. ചങ്ങല എന്ന് പറയുന്നത് എന്താണ്? കണ്ണി എന്ന് പറയുന്നത് എന്താണ്? അടുത്ത ശിഷ്യനെ പകർന്നു കൊടുക്കാനായിട്ട് സാധിച്ചില്ല അല്ലെ. അങ്ങനെ പകർന്നു കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് അത് ഭഗവത്ഗീത നിലവിലില്ലാതായി പോയി. പിന്നെ അതാണ് ഭഗവാൻ വീണ്ടും നമുക്ക് വേണ്ടിയിട്ട് അർജുനനാൽ നമ്മൾ എന്ത് ചെയ്തു? ഭഗവത്ഗീത
നമ്മൾ മനസ്സിലാക്കിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ്. അപ്പൊ ഇത് അർജുനന് അടുത്ത് പറയുന്നുണ്ട്. സൈവായം മയാ തേഭ്യ യോഗപ്രാപ്തോ പുരാതനഃ ഭക്തോസി മേ സഖാ ചേരി രഹസ്യം ഹേതദുത്തമം. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ പറയുന്ന എന്താണ്? ഇത് നമ്മൾ കണ്ടിട്ട് പോകും. അത് ഇപ്പൊ വായിച്ച ശ്ലോകം ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് പുറയിലോട്ട് പോകാം. ഇത് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇത് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നതല്ല, അതിനുള്ള ബുദ്ധി വേണം അല്ലേ? അർജുനന് അത്രയ്ക്ക് ബുദ്ധി ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ ജ്ഞാനിയാണ് അർജുന, അതുകൊണ്ട് അർജുനന് പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി. അപ്പൊ എല്ലാവർക്കും ഭഗവാൻ ഇത് പറഞ്ഞു കൊടുക്കത്തില്ല, യോഗ്യരായവർക്ക് മാത്രമേ പറഞ്ഞു കൊടുക്കൂ. വേറൊന്നെന്താണ്? അർജുനന്റെ ക്വാളിറ്റീസ് എന്താണ്? അസൂയയില്ല അല്ലെ? ദുര്യോധനെ പോലെയൊന്നും അസൂയയില്ല. പിന്നെ ഏതാണ്? സുഹൃത്താണ്. അപ്പൊ 3 ക്വാളിറ്റീസ് ഇവിടെ അർജുനന്റെ പറയുന്നു. ഭക്തനാണ്, സഖാവാണ്, പിന്നെ ഏതാണ്? പറയുന്ന കാര്യം മനസ്സിലാക്കാനുള്ള ഏതാണ്? ബുദ്ധിയും ആർക്കുണ്ട്? അർജുനനുണ്ട് എന്നതുകൊണ്ടാണ് ഇത് അർജുനന് പറഞ്ഞു കൊടുക്കാനായിട്ട് കാരണം. ഇത് കാരണം എന്തായത്? അത്രയ്ക്ക് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിനെ പറയുന്നത് അപൗരുഷേയം. അപൗരുഷേയം എന്നാണ്. മനുഷ്യനാൽ അല്ലാതെ രചിക്കപ്പെട്ടതിനെയാണ് അപൗരുഷം, പുരുഷൻ അപൗരുഷേയം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പരമദിവ്യോത്തമ പുരുഷനാൽ ഏതാണ് രചിക്കപ്പെട്ടതാണ് ഈ ഭഗവത്ഗീത. അപ്പൊ അതുകൊണ്ട് അപൗരുഷേയം ആ വാക്ക് ഓർത്തോളണം. അങ്ങനെയാണിത് വരുന്നത്. ഇനി നമുക്ക് മേളിലോട്ടുള്ള ഇതില് പറഞ്ഞുതരാം. ഇത് ബ്രഹ്മാവിന്റെ ഒരു ആയുസ് എന്ന് പറയുന്നത് എത്ര വർഷമാണ്? ഹരേ കൃഷ്ണ. ബ്രഹ്മാവിന്റെ ആയുസ് എത്ര വർഷമാണ്? 3 കോടി 3 കോടി 31.4 ട്രില്യൺ ഇയേഴ്സ് എന്നാണ്. ട്രില്യൺ, മില്യൺ, ബില്യൺ, ട്രില്യൺ, അതാണ് ബ്രഹ്മാവിന്റെ ഒരു ആയുസ്. അതായത് 100 ദേവവർഷം. 311.04 ട്രില്യൺ മനുഷ്യവർഷമാണ്. മനുഷ്യരുടെ 365 ദിവസം അവിടെ ഒരു ദിവസമാണ് അല്ലെ? അങ്ങനെ വരുമ്പോ ഇത് മനുഷ്യവർഷത്തിലാണ് 311.04. ചിലയിടത്ത് അത് തെറ്റിയിട്ട് എഴുതിയിട്ടുണ്ട്. 311.40 കിടപ്പുണ്ട്. അതല്ല, 04. നമ്മൾ അത് കണക്ക് കൂട്ടി നോക്കുമ്പോ അങ്ങനെ വരിക. അത് ശ്രദ്ധിച്ചോളണം. 04 ഇവിടെ കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. ട്രില്യൺ ഇയേഴ്സ്. അതായത് 36,000 കൽപ്പ എന്നാണ്. കൽപ്പ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന്റെ ഒരു പകൽ, ഒരു ദിവസമല്ല, ബ്രഹ്മാവിന്റെ ഒരു പകലാണ് ഏതാ ഒരു കൽപ്പം എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ഈ ഏതാണ് 36,000 കൽപ്പം എന്ന് പറയുമ്പോൾ ബ്രഹ്മാവിന്റെ ഒരു പകൽ. അതേപോലെ തന്നെ 36,000 എന്തുകൊണ്ട് രാത്രികളും ഉണ്ട്. അപ്പൊ ഇതൊക്കെ ദേവവർഷത്തിലാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, 36,000. അപ്പൊ എന്താണ് വരുന്നത്? ഇത്രയും കൽപ്പവും പിന്നെ ഏതാണ് അതേപോലെ രാത്രിയും. അപ്പൊ പകലും രാത്രി ഇത്രയുണ്ട്. അങ്ങനെ അതിന്റെ നോക്കുമ്പോഴാണ് 311.04 ട്രില്യൺ ഇയേഴ്സ് വരുന്നത്. അപ്പൊ ഒരു കൽപ്പം എന്താണ്? ഒരു പകൽ, ബ്രഹ്മാവിന്റെ ഒരു പകൽ. ഡേ എന്ന് പറയുന്നത് പകലിനെയാണ്. അത് എത്രയുണ്ടെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഏതാണ്? 4.32 ബില്യൺ. നേരത്തേത് ട്രില്യൺ ആണ്, ഇതെന്താണ്? ബില്യൺ വർഷങ്ങളാണ്. ആ ബില്യൺ ഈ ഒരു പകലിൽ എത്ര മന്വന്തരങ്ങളുണ്ട്? മന്വന്തരം എന്ന് പറഞ്ഞാൽ മനു അല്ലെ? മനു ഭരണാധികാരിയായിട്ട് വരുന്നതിനെയാണ് മന്വന്തരങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ ഭഗവാന്റെ ശക്തികളെ കുറിച്ച് ഭാഗവതത്തിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? അതിൽ വരുന്നതാണ് മന്വന്തരങ്ങൾ. മനു ഭരണം നടത്തുന്ന കാലം. അപ്പൊ അതില് 14 മന്വന്തരങ്ങളുണ്ട്. പിന്നെ അതില് 15 സന്ധ്യകളാണ്. ഒരു സന്ധ്യ എന്ന് പറയുമ്പോൾ ഒരു യുഗം കഴിഞ്ഞ് വേറൊരു യുഗം തുടങ്ങുന്നതിന് മുന്നേ സന്ധ്യ എന്ന് പറയും. ഒരു സന്ധ്യ, മനസ്സിലായല്ല? ഒരു യുഗം തുടങ്ങി തീർന്നിട്ട് വേറൊരു യുഗം തുടങ്ങുമ്പോഴും
സന്ധ്യ വരും. ഒരു യുഗം കഴിഞ്ഞ് വേറൊരു യുഗം തുടങ്ങുമ്പോഴും. അതേപോലെ പകല് കഴിഞ്ഞ് രാത്രി തുടങ്ങുമ്പോഴും എന്ത് കാണും? സന്ധ്യ കാണും. നമുക്കൊരു സന്ധ്യ അറിയാം അല്ലെ, പകല് കഴിഞ്ഞ് രാത്രി. അതേപോലെ രാത്രി കഴിഞ്ഞ് പകല് വരുമ്പോഴും സന്ധ്യയുണ്ട്. അപ്പൊ അങ്ങനെ എത്ര സന്ധ്യ ഇവിടെ ഉണ്ട്? ഇവിടെ ഓരോ യുഗം കഴിയുമ്പോൾ, കലിയുഗം, ദ്വാപരയുഗം, അങ്ങനെയുള്ള യുഗങ്ങൾ കഴിയുമ്പോൾ വരുന്നതിനാണ് സന്ധ്യ. അങ്ങനെ 15 സന്ധ്യ ഉണ്ട്. 14 മന്വന്തരങ്ങളും 15 സന്ധ്യകള്. ഇവിടെ അടുത്ത് പറയുന്ന അതേപോലെ തന്നെ രാത്രിയുമുണ്ട്. അപ്പൊ പകലെന്ന് പറയുന്ന 4.32 ബില്യൺ വർഷങ്ങളാണെങ്കിൽ ഈ ബില്യൺ വർഷം ഏതാ? മനുഷ്യവർഷമാണ്. അതാണെങ്കിൽ അത്രയും തന്നെ രാത്രിയും ഉണ്ട്. അപ്പൊ അത് അവിടെ പറയുന്ന അതിൻ്റെ ഏതാണ്? ക്രിയേഷൻ നടക്കുന്നു. പിന്നെ ഏതാണ് ഡിസ്ട്രക്ഷനും നടക്കുന്നുണ്ട് അല്ലെ. പിന്നെ ഇവിടെ രാത്രി, ഇവിടെ പകല്. അപ്പം ഏതാണ്? രാത്രിയും പകലും ഒക്കെ സന്ധ്യകളും കാണും. അതാ പറയുന്നത് സന്ധ്യ അല്ലെങ്കിൽ ജങ്ചർ എന്ന് പറയുന്നത് എത്ര വർഷമാണ്? ഒരു ചെറിയ സമയമൊന്നുമല്ല. 1.728 മില്യൺ ഇയേഴ്സ് ആണ്. മനസ്സിലായോ? ഒരു സന്ധ്യ എന്ന് പറയുമ്പോ. അങ്ങനെ 15 സന്ധ്യ എന്ന് പറയുമ്പം 1.728 മില്യൺ ഇയേഴ്സ് ഇൻറ്റു 15 ആണ്. അതാണ് ഒരു സന്ധ്യ. കൂട്ടുമുട്ടുന്നതിനെയാണ് സന്ധ്യ, ജങ്ചർ. രണ്ട് പ്രത്യേക ഏതാണ് പ്രതിഭാസം കൂട്ടിമുട്ടുമ്പോൾ ഉള്ള സമയത്തെയാണ്, ആ കാലത്തെയാണ് ജങ്ചർ എന്ന് പറയുന്നത് അല്ലെ. അപ്പോഴെന്താണ്? ഭാഗികമായിട്ട് ക്രിയേഷൻ നടക്കും. ഇപ്പുറത്തും അതേപോലെ ഉണ്ട് സന്ധ്യ. ആ സമയത്ത് ഭാഗികമായിട്ട് ഡിസ്ട്രക്ഷനും നടക്കും അല്ലെ. അപ്പം നമുക്കറിയാം പകല് തുടങ്ങുമ്പോൾ ഭാഗികമായിട്ടുള്ള ക്രിയേഷൻ, സൃഷ്ടികർമ്മം നടക്കും. രാത്രി ആകുമ്പോൾ, പകല് കഴിയുമ്പോൾ ഭാഗികമായിട്ടുള്ള ഏത് നടക്കും? ഡിസ്ട്രക്ഷനും നടക്കും. അപ്പൊ ഇവിടെ 14 മന്വന്തര എന്ന് പറഞ്ഞു. ആ 14 മന്വന്തരം എന്താണെന്നാണ് പറഞ്ഞത്. ഒരു മന്വന്തരം എന്ന് വെച്ചാൽ എത്രയാണ്? 306.72 മില്യൺ ഇയേഴ്സ് ആണ്. ഇതാ ഇവിടെ ബില്യൺ, നേരത്തെയുള്ള ട്രില്യൺ, അടുത്ത് വന്നപ്പം കൽപ്പ വന്നപ്പോ അതെന്താ പറഞ്ഞ? ബില്യൺ. മന്വന്തര വന്നപ്പോ മില്യൺ ആണ്. 306.72 മില്യൺ മനുഷ്യവർഷമാണ്. അതില് എത്ര ദിവ്യയുഗങ്ങളുണ്ട്? ഒരു മന്വന്തരത്തിൽ, ഇത് ഒരു മന്വന്തരത്തിന്റെ കാര്യം പറയുന്നത്. അതില് 71 ദിവ്യയുഗങ്ങളുണ്ട്. ദിവ്യയുഗം അടുത്ത് എന്താണെന്ന് പറയുന്നു. ദിവ്യയുഗം എന്ന് പറയുമ്പോൾ 4 യുഗങ്ങളും കൂടി ചേരുന്നതിനാണ് ഒരു ദിവ്യയുഗം എന്ന് പറയുന്നത്. 4 യുഗങ്ങളും കൂടി ചേരുന്നതിനെയാണ് ഒരു ദിവ്യയുഗം. 4 യുഗങ്ങളെന്ന് പറയുമ്പോൾ കലിയുഗത്തിലാണ് നമ്മൾ ആരംഭിക്കുക. കലിയുഗം 4,32,000 ആണ്. അപ്പം 4,32,000 ഇൻറ്റു 2 ഇൻറ്റു 3 ഇൻറ്റു 4 അങ്ങനെ വരുമ്പോഴാണ് 4 യുഗങ്ങൾ വരുന്നത്. അപ്പൊ കിട്ടുന്ന തുകയാണ് 4.32 മില്യൺ ഇയേഴ്സ്. ഇവിടെ മില്യൺ തന്നെ. മില്യൺ എന്ന് വെച്ചാൽ ദശലക്ഷം എന്നാണ്. 1 മില്യൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ദശലക്ഷം എന്നാണ്. 10 ലക്ഷം എന്നാണ് അവിടെ വരുന്നത്. 10 ലക്ഷത്തിനാണ് 1 മില്യൺ എന്ന് പറയുന്നത്. അതിന് പിന്നെ നമ്മൾ നോക്കിക്കോണം, ബില്യനും ട്രില്യനും എന്താണെന്ന് നോക്കിക്കോണം. അപ്പൊ 4.32 ദശലക്ഷം വർഷങ്ങളാണ് 4 യുഗങ്ങളും കൂടെ ചേരുമ്പോൾ വരുന്ന ഒരു ദിവ്യയുഗം. അപ്പോൾ അവിടെ എന്തുണ്ട്? സന്ധ്യയുണ്ട്. സന്ധ്യ ആകുമ്പോൾ എന്തുണ്ട്? പിന്നെ ക്രിയേഷൻ ഉണ്ട്. പകല് തുടങ്ങുമ്പോൾ ഉള്ള സന്ധ്യയാണെങ്കിൽ ക്രിയേഷൻ, പകല് കഴിഞ്ഞിട്ടുള്ള സന്ധ്യയാണെങ്കിൽ ഡിസ്ട്രക്ഷനും ഉണ്ട്. അപ്പൊ ഈ 4 യുഗയുടെ കാലം പറഞ്ഞിരിക്കുന്നു. കലിയുഗം 4,32,000 മനുഷ്യവർഷം. ദ്വാപരയുഗം അത് ഇൻറ്റു 2 ആകുമ്പോൾ 864,000 മനുഷ്യവർഷം. കലിയുഗം ഇൻറ്റു 3 എന്ന് പറയുമ്പോൾ 1.296 മില്യൺ ഇയേഴ്സ്. ത്രേതായുഗം, സത്യയുഗം അല്ലെങ്കിൽ കൃതയുഗം എന്ന് പറയുമ്പോൾ 4,32,000, അതായത് കലിയുഗം ഇൻറ്റു 4. അപ്പൊ എത്ര വരുന്ന? 1.728 മില്യൺ ഏതാണ്? ഹ്യൂമൻ ഇയേഴ്സ്. അങ്ങനെയാണ്. അപ്പൊ സത്യയുഗം. അപ്പൊ ഇവിടെ കലിയുഗം ഇൻറ്റു 2, കലിയുഗം ഇൻറ്റു 3, കലിയുഗം ഇൻറ്റു 4 അതാണ് കണക്കായിട്ട് വരുന്നത്. അതാണ് ഒരു ദിവ്യയുഗം എന്ന് പറയുന്നത്. ഇത് എത്രയും കൂട്ടിയപ്പോഴാണ്
4.32 മില്യൺ മനുഷ്യവർഷം വരുന്നത്. അത് 4 യുഗങ്ങളും കൂടെ ചേർന്ന് വരുന്നതാണ്. ഹരേ കൃഷ്ണ. മനസ്സിലായോ? അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. പിന്നെ പ്രഭാതര ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ 100 വർഷമാണ് ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറഞ്ഞു. അപ്പൊ ബ്രഹ്മാവിന് ഇപ്പൊ 50 വർഷം കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ 50 വർഷം കഴിയുമ്പോൾ ബ്രഹ്മാവിന് എന്താണ്, എത്ര വർഷം കഴിഞ്ഞു എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നിട്ടപ്പോഴ് 4,32,000, അതായത് കലിയുഗം ഇൻറ്റു 10 എന്ന് ഇവിടെ പറയുന്നത് കലിയുഗം 1, 2 ഏതാണ് ദ്വാപരയുഗം, അപ്പൊ 3 പിന്നെ ഏതാണ് 3 ത്രേതായുഗം, അപ്പൊ 6 4 സത്യയുഗം അല്ലെ. അപ്പോഴാണ് അതാണ് ഈ 10 കിടക്കുന്നത്. മനസ്സിലായല്ല 10 എങ്ങനെ കിട്ടിയെന്ന്? കലിയുഗം ഇൻറ്റു 10 എന്ന് പറയുമ്പോ ഏതാണ് കലിയുഗം, പിന്നെ ഏതാണ് 1, അടുത്ത് ദ്വാപരയുഗം 2, അപ്പം 1 + 2 + ത്രേതായുഗം 3, പിന്നെ ഏതാണ് അടുത്ത് +4 സത്യയുഗം. അങ്ങനെ വരുമ്പം ഏത് കിട്ടുന്നു? ഇൻറ്റു 1000. അപ്പൊ നമ്മൾ ഏതാണ് ഈ യുഗങ്ങളുടെ കൂടെ അത് കണക്കാക്കുന്നതാണ്. അതില് 1000 കൊണ്ട് അതിനെ മൾട്ടിപ്ലൈ ചെയ്യും. അപ്പോഴാണ് ബ്രഹ്മാവിന്റെ ഒരു പകല് വന്നത്. അതിന് പിന്നെ 2 എന്ന് പറയുന്നത് രാത്രി പകലും. അപ്പൊ അതാണ് ഇൻറ്റു 2 എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ 4,32,000 കലിയുഗം, അതിന് 10 എന്ന് വെച്ചാൽ കലിയുഗം, ദ്വാപരയുഗം, ത്രേതായുഗം, സത്യയുഗം, അങ്ങനെ 10 അതിന് 1000 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഓരോ യുഗത്തിലും വരുന്നതാണ് 1000 വർഷങ്ങള്. അതിന് പകലായി, പകലിന് പിന്നെ അല്ലെങ്കിൽ പ്ലസ് ഇത്ര ഇവിടെ കിട്ടുന്ന തുക നേരത്തെ കണ്ടല്ലോ, ഒരു ഏതാണ് ദിവ്യയുഗം എന്ന് പറഞ്ഞ്, അതിന് എന്താണ് അതേ വർഷം കൊണ്ട് കൂട്ടണം. അത്രയും വർഷം ഒന്നും കൂടെ കൂട്ടണം. അതിന് പകരം നമ്മൾ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. പിന്നെ നമ്മൾ 365 ദിവസമാണ്. പക്ഷെ ഇവിടെ 360 കൂട്ടുന്നുള്ളൂ, 5 ദിവസം നമ്മൾ കൂട്ടുന്നില്ല. അപ്പൊ എന്താണ്, ചില വർഷങ്ങളിൽ ഒരു അധിക ദിവസം ഒക്കെ ഇങ്ങനെ വരുന്നില്ലേ. അപ്പൊ ഇവിടെ അധിക ദിവസം ഒന്നും കൂട്ടുന്നില്ല, 360 ദിവസമാണ് കൂട്ടുന്നത്. അപ്പൊ 360 ഇപ്പൊ 50 വർഷമായി, അതുകൊണ്ട് ഇൻറ്റു 50. അപ്പം കലിയുഗം ഇൻറ്റു 10 ഇൻറ്റു 1000 ഇൻറ്റു രാത്രി, രാത്രിയും കൂടെ ആകുമ്പോ പകലും രാത്രിയും 2 ഇൻറ്റു 360 ഒരു വർഷം ഇൻറ്റു 50 വർഷം പിന്നിട്ടു 50. അപ്പോഴാണ് ഇപ്പം ബ്രഹ്മാവ് ജീവിക്കാൻ തുടങ്ങിയിട്ട് 155.52 ട്രില്യൺ വർഷമായി. അപ്പൊ ഇപ്പൊ ബ്രഹ്മാവിന്റെ വയസ്സെന്ന് പറയുന്ന ഇപ്പോഴത്തെ വയസ്സ് ഇതാണ്. ഇനി അദ്ദേഹം 50 വർഷം കൂടെ, ഇത്രയും തന്നെ വർഷം കൂടെ ജീവിച്ചിരിക്കും. ഇത് 155.52 ഇൻറ്റു 2 എന്ന് വെച്ചാൽ രാത്രിയും കൂടെ കൂട്ടുമ്പം എത്ര കിട്ടും? 311.04 ട്രില്യൺ ഇയേഴ്സ്. വല്ല മനസ്സിലാകുന്നുണ്ടോ ഹരേ കൃഷ്ണ? കുറെ കണക്കുകളുണ്ടുള്ള കളിയാണ്. പറയാതെ പോയാൽ നിങ്ങൾക്കത് എവിടെയെങ്കിലും കണ്ടാൽ എന്താണെന്ന് മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ സമയം എടുത്തത് പറയുന്നത്. അപ്പൊ അത് ഒന്നിരുന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇത് എളുപ്പമാണ്, നമ്മൾ ഇച്ചിരി ആലോചിക്കണമെന്നേ ഉള്ളൂ. അപ്പൊ ഞാനിപ്പോ പറഞ്ഞു തരുന്നത് ഞാൻ ആലോചിച്ച് മനസ്സിലാക്കിയ കാര്യമാണ് അല്ലെ. അതാണ് 4,32,000 കലിയുഗം, 10 എന്ന് പറയുന്നത് 4 യുഗങ്ങള്, 1 2 3 4 അല്ലേ. അതൊക്കെ കൂട്ടുമ്പോ 10 കിട്ടും. 1000 നമ്മൾ ഇതിനെ കണക്കാക്കുമ്പോ 1000 വർഷങ്ങൾ കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്താണ് ഇത് കണക്കാക്കുന്നത്. പിന്നെ ഇത് രാത്രിയും പകലുമാണ്. ഈ 2 എന്ന് പറയുന്നത് 360 എന്ന് പറയുന്നത് 360 ദിവസമാണ്. ഇൻറ്റു 50 വർഷം ഇപ്പം ബ്രഹ്മാവിന് പിന്നിട്ടു എന്നാണ് ശാസ്ത്ര ഗ്രന്ഥങ്ങൾ പറയുന്നത്. അപ്പൊ അദ്ദേഹം 115.52 ട്രില്യൺ ഇയേഴ്സ് ജീവിച്ചു കഴിഞ്ഞു. ഇനി ഇത്രയും കാലം തന്നെ ഇനി ജീവിക്കാനുണ്ട്. അങ്ങനെ വരുമ്പോൾ രണ്ടും കൂടി ആകുമ്പോഴാണ് 311.04 ട്രില്യൺ ഇയേഴ്സ് ആകുന്നത്. 14 മന്വന്തരങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ 6 മന്വന്തരങ്ങൾ കഴിഞ്ഞു. നമ്മളിപ്പോ 7ാമത്തെ മന്വന്തരത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അത് എത്ര വർഷമായി? മന്വന്തരങ്ങളിൽ 17 എത്ര വർഷം കഴിഞ്ഞു എന്നുള്ളതാണ് ഇവിടെ കണക്കാക്കുന്നത്. 4,32,000 കലിയുഗം, അതിന് 10,
ഓരോ അല്ലെ 1, 2, 3, 4 കൂട്ടുമ്പോ 10, പിന്നെ 1000, പിന്നെ ഏതാണ് ഇൻറ്റു 6 വർഷം 6 മന്വന്തരം കഴിഞ്ഞ് അപ്പൊ കിട്ടുന്നതിന് 14 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന വർഷമാണ് ഇവിടെ. 14-ൽ 6 പോയതല്ലേ. അപ്പൊ ഇതിന് കിട്ടുന്നതിന് 14 മൊത്തം വേണ്ട മന്വന്തരങ്ങൾ 14ആണ്. അപ്പൊ ബ്രഹ്മാവിന്റെ ആയുസ്സിൽ 14 മന്വന്തരങ്ങൾ വേണം. ഇപ്പൊ 6 മന്വന്തരങ്ങൾ കഴിഞ്ഞു. അപ്പൊ ഇതിന് ഇത്ര 1000 വരെ ഉള്ളത് മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്ന തുകയെ 14 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? 1851.4285 ദശലക്ഷം വർഷങ്ങളാണ് കിട്ടുക. മനസ്സിലായല്ലോ? അടുത്ത് 4 യുഗങ്ങളുടെ 27 ചക്രങ്ങൾ സൈക്കിൾ അല്ലെ എന്ന് വെച്ചാൽ കലിയുഗം, ദ്വാപരയുഗം, ത്രേതായുഗം, സത്യയുഗം, അങ്ങനെ ഒരു ചക്രം അതാണ്. അങ്ങനെ 27 ചക്രങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പൊ 27 ഇൻറ്റു കലിയുഗ ഇൻറ്റു 10, കലിയുഗം, ത്രേതായുഗം, 4 യുഗം, അതാണ് ഈ 10. അപ്പോൾ 116.6400 ദശലക്ഷ വർഷം. സത്യത്രേതായുഗ ദ്വാപരയുഗം എന്ന് പറയുന്നത് കലിയുഗം മാറ്റിയത് കൊണ്ടാണ് ഇവിടെ 9 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പൊ കലിയുഗം 43 അല്ലെ 4,32,000 ഇൻറ്റു 9. ഈ 3 യുഗങ്ങളാണ് ഈ 9. 1, 2, 3, 4. അപ്പൊ 9 വരും ഇൻറ്റു കലിയുഗം അല്ലെ. അപ്പം കിട്ടുന്നതാണ് 3.888 ദശലക്ഷം വർഷം. ഇപ്പൊ കലിയുഗം കഴിഞ്ഞത് എത്രയാണ്? 5117 എന്നാണ് ഇത് കിടക്കുന്നത്. ഞാൻ പറഞ്ഞു എത്രയാണ്? 5128 അല്ലെ. 28 എന്നാണ് നമ്മൾ കണക്ക് നോക്കുമ്പോ അതാണ് ശരി. എന്ന് വെച്ചാൽ 3000 എന്താണ് 102 BC-യിലാണ് ഭഗവാൻ ഇത് ഉപദേശിച്ചു കൊടുത്തത്. അപ്പൊ കലിയുഗം ഇത്രയും കഴിഞ്ഞിട്ടുണ്ട്. ബ്രഹ്മാവിന്റെ ജീവിതം എന്ന് പറയുന്നത് ഏതാണ്? ഇനി ജീവിക്കാനുള്ള വർഷം ഇതാണ് അല്ലെ. 115.52 ട്രില്യൺ വർഷങ്ങളാണ് ഇനി ബ്രഹ്മാവിന് ബാക്കി കിടക്കുന്നത്. ഇനി മനുവിന്റെ ജീവിതം എന്ന് പറയുന്നത് 27 സൈക്കിൾ കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലേ. 71-ൽ 27 കഴിഞ്ഞ്. അപ്പൊ 4 യുഗങ്ങൾ കഴിഞ്ഞു. 27 സൈക്കിള് 4 യുഗങ്ങളിലൂടെ 27 സൈക്കിൾ കഴിഞ്ഞു. ഈ 4 യുഗങ്ങളുടെ 27 സൈക്കിൾ കഴിഞ്ഞു. അതെത്രയാണ് കണ്ടുപിടിക്കുന്നത്? 27 ഇൻറ്റു എല്ലാം കലിയുഗത്തിന്റെ കണക്കാണ് ബേസ് ആയിട്ട് വരുന്നത്. 4,32,000 ഇൻറ്റു 4 യുഗങ്ങൾ 10. അപ്പൊ ഇവിടെ ഇത്രയും നേരത്തെ കണ്ടത് 116.6400 മില്യൺ ഇയേഴ്സ്. സത്യദ്വാപര നേരത്തെ കണ്ടതാണ്. പിന്നെ ടൈം ഇലാപ്സ്ഡ് ഇൻ കലിയുഗ അതും കണ്ടതാണ്. ലൈഫ് ഓഫ് മനു എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ 27 ഏതാണ് സൈക്കിൾ കഴിഞ്ഞത് കൊണ്ട് ലൈഫ് ഓഫ് മനു എന്ന് പറയുന്നത് 116.64 ഇൻറ്റു ഏതാണ് 3 യുഗങ്ങൾ അല്ലെ 3.88. പിന്നെ ഇവിടെ ഇപ്പൊ എത്ര കഴിഞ്ഞെന്ന് പറഞ്ഞു? 5117 എന്ന് പറഞ്ഞില്ലേ. അതിന് ഏതാണ്ട് 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ടിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് 0.005117 എന്ന് പറയുന്നത്. അപ്പം മനുവിന്റെ കാലം കഴിഞ്ഞത് 120.5331 മില്യൺ ഇയേഴ്സ് ആണ്. അങ്ങനെ വരുമ്പോ ഇതാണ് accepting that before the birth of Manu, the Gita was spoken by the Lord to his disciple, the sun god Vivaswan എന്നാണ്. അപ്പൊ ഇത്രയും വർഷം മുമ്പ് എന്ത് പറഞ്ഞു? 10 കോടി. ഞാൻ പറഞ്ഞ എത്രയാണ്? 10 കോടി 4 ലക്ഷം അല്ലെ. അപ്പൊ ഇവിടെ ഒരു പൂജ്യമാണ് കിടക്കുന്നത്. എന്താണെങ്കിലും 12 കോടി 12 കോടി വർഷത്തിന് മുമ്പ് അല്ലെ. 12 കോടി വർഷത്തിന് മുമ്പാണ് ഇത് ആര് പറഞ്ഞു? സൺ ഗോഡ് വിവസ്വാന് പറഞ്ഞു കൊടുത്തു. വിവസ്വാൻ മനുവിന് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. വിവസ്വാൻ മനുവിന് പറഞ്ഞു കൊടുത്തു. വിവസ്വാൻ ആരാണ്? സൺ ഗോഡ്, സൂര്യദേവൻ അല്ലെ. സൂര്യദേവൻ ആദ്യത്തെ മനുഷ്യനായ മനുവിന് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് ഇത്രയും 12 കോടി വർഷങ്ങൾക്ക്, 12 കോടിയിലധികം വർഷങ്ങൾക്ക് മുമ്പാണ്. അത് നമ്മൾ ലക്ഷക്കണക്കിന് പറഞ്ഞ 120 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ്. ഇവിടെ മില്യൺ എന്ന് പറഞ്ഞില്ലേ. മില്യൺ എന്ന് വെച്ചാൽ ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് വിവസ്വാനോട് ഗീത ഉപദേശിച്ചു. ഹരേ കൃഷ്ണ.
അപ്പൊ ഗീതയുടെ ആവിർഭാവം പറയുന്നു മഹാഭാരതത്തിൽ ശാന്തി പർവ്വത്തിലാണ്. അത് 348 പോയി. അതില് പിന്നെ ഇതില് 51, 52 അധ്യായത്തിന്റെ നമ്പർ 348. അപ്പൊ ഓരോ പർവ്വത്തിനും വ്യത്യസ്തമായിട്ടുള്ള അധ്യായങ്ങളാണ്. ചിലതിന് വളരെ കൂടുതൽ കാണും, ചിലതിന് വളരെ കുറവും കാണും. അപ്പൊ ഇത് വലിയ കൂടുതലുള്ള അധ്യായം 348 51, 52 ശ്ലോകത്തിലാണ് പറഞ്ഞിരിക്കുന്നത്, ഭഗവത്ഗീതയുടെ ചരിത്രം പറഞ്ഞിരിക്കുന്നത്. അതിൽ പറയുന്നു ത്രേതായുഗത്തിന്റെ അതായത് സഹസ്രാബ്ദത്തിന്റെ തുടക്കത്തിൽ പരമോന്നതവുമായുള്ള ഈ ബന്ധത്തിന്റെ ശാസ്ത്രം വിവസ്വാൻ യോഗ അല്ലെ, ജ്ഞാനയോഗ ആർക്ക് പറഞ്ഞു കൊടുത്തു? വിവസ്വാൻ മനുവിനും കൈമാറി. ആരാണ്? ഭഗവാൻ വിവസ്വാന് പറഞ്ഞു കൊടുത്തു, സൂര്യദേവന്. വിവസ്വാൻ മനുവിന് കൈമാറി. മനുഷ്യരാശിയുടെ പിതാവായ മനു അത് തന്റെ മകൻ മഹാരാജ് ഇക്ഷ്വാകുവിനും, പിന്നെ ഇത് മനു തെറ്റാണ്, ലഭിച്ചു. രാമചന്ദ്ര പ്രഭു പ്രത്യക്ഷപ്പെട്ട രഘുവംശത്തിന്റെ പൂർവികൻ ആയതിനാൽ മഹാരാജ ഇക്ഷ്വാകുവിന്റെ കാലം മുതൽ ഭഗവത്ഗീത മനുഷ്യ സമൂഹത്തിൽ നിലനിന്നിരുന്നു. അപ്പൊ ത്രേതായുഗത്തിൽ ഇത് നിലനിന്നിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. അപ്പൊ പിന്നീടാണ് എപ്പോഴോ അത് എന്ത് ചെയ്തത്? കണ്ണി പൊട്ടിപ്പോയത്, നമുക്ക് വിട്ടുപോയി അല്ലെ. അപ്പൊ അത് പിന്നീട് പകർന്നു കൊടുക്കാനായിട്ട് സാധിച്ചില്ല. അപ്പൊ എത്ര വർഷമായെന്നാണ് ഇവിടെ പറയുന്നത്? ത്രേത ദ്വാപര യുഗങ്ങൾ എന്ന് പറയുന്നത് 21,60,000 അല്ലെ. ഈ 3 യുഗങ്ങൾ. കലിയുഗം എത്ര കഴിഞ്ഞെന്ന് പറഞ്ഞു? 5117 അല്ലെ. അപ്പൊ എന്താണ് ഇത്രയും 21,60,000 ഇൻറ്റു 5117 അത് കൂട്ടിയിട്ട് വരുന്ന വർഷം ആണ് ഗീത ഭൂമിയിൽ വന്നത്. അപ്പൊ ഇവിടെ 2 ദശലക്ഷം 21 എന്ന് പറയുമ്പം ഇവിടെ 2 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ്, മില്യൺ അല്ലെ, 2 ദശലക്ഷം എന്ന് പറഞ്ഞാൽ 2 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഭഗവത്ഗീത ഭൂമിയിൽ വന്നു. ഹരേ കൃഷ്ണ. പിന്നെ ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത് എത്ര എന്നാണ്? 864 കോടി വർഷമാണ്. 1 മണിക്കൂർ എന്ന് പറയുന്നത് ഒരു ദിവസത്തിൽ 24 മണിക്കൂറല്ലേ. അപ്പൊ ഇതിനെ 24 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇത് കിട്ടും. 36 കോടി അല്ലെ. അതിന് 1 മിനിറ്റ് ആക്കാനായിട്ട് നമ്മൾ മണിക്കൂറിന് മിനിറ്റ് ആക്കണമെങ്കിൽ എത്രയാണ്? 60 അല്ലെ. 60 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. 36 ഡിവൈഡഡ് ബൈ 6 എന്ന് പറയുമ്പോ 6 വരും അല്ലെ. എത്രയാണ്? 60 ലക്ഷം വർഷമാണ്. 1 സെക്കൻഡ് എന്ന് പറയുന്നത് 1 ലക്ഷം വർഷമാണ്. അപ്പൊ ബ്രഹ്മാവിന്റെ 1 സെക്കൻഡ് 1 ലക്ഷം വർഷം. അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ബ്രഹ്മാവിന്റെ 1 സെക്കൻഡ് അല്ലെ 1 ലക്ഷം മനുഷ്യ വർഷങ്ങളാണ് ബ്രഹ്മാവിന്റെ 1 സെക്കൻഡ്. പിന്നെ ബാക്കിയൊക്കെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. സെക്കൻഡിന് 60 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 1 മിനിറ്റ് കിട്ടും. മിനിറ്റിന് 60 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 1 മണിക്കൂർ കിട്ടും അല്ലെ. അതിനെ 24 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 1 ദിവസം കിട്ടും. 24 മണിക്കൂറല്ലേ. അപ്പൊ അതാണ്. അപ്പൊ ഇത് സെക്കൻഡ് 1 ലക്ഷം ഇൻറ്റു 60 ഇൻറ്റു 60 ഇൻറ്റു 24. അത്രയാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അപ്പം അങ്ങനെ എന്തേത് ഇവിടെ ഇത്രയും വർഷം അല്ലെ 12 കോടി വർഷം മുമ്പുള്ള കാര്യം അർജുനന് ഭഗവാൻ വീണ്ടും പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം എന്താ? അർജുനൻ ഭഗവാന്റെ ഭക്തനും സുഹൃത്തും പിന്നെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയുള്ള ആളായത് കൊണ്ടാണ് ഇവിടെ പറഞ്ഞു കൊടുത്തത്. അപ്പൊ അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസുതഃ കഥം ഏതദ്വിജാനീയാം ത്വം മാധോ പ്രോക്തവാനിതേ. അപ്പൊ അവിടെ അർജുനൻ ബുദ്ധിമാനായോണ്ട് ചോദിക്കുന്നു, അങ്ങ് എന്റെ സമകാലികനല്ലേ? ഞാൻ കുന്തി ദേവിയുടെ അങ്ങ് ആരുടെയാണ്? വസുദേവന്റെയും ദേവകിയുടെ മകനായിട്ട് എന്റെ കാലഘട്ടത്തിൽ തന്നെയല്ലേ ജീവിക്കുന്നത്. പിന്നെ അങ്ങ് എങ്ങനെയാണ് സൂര്യദേവന് പറഞ്ഞു കൊടുത്തു എന്ന് പറയുന്നത്?
എന്നാണ് ഇവിടെ ചോദ്യം. അപ്പൊ അർജുനൻ ഒരു സംശയം ചോദിക്കുകയാണ് അല്ലെ. കാരണം എന്താ, ഒരു ജെനുവിൻ സംശയമാണ് അർജുനന്റെ അല്ലേ. അപ്പൊ അതിന് ഭഗവാൻ മറുപടി പറയുന്നു. കൃഷ്ണൻ തന്റെ സ്ഥാനം വെളിപ്പെടുത്തുന്നു. അപ്പൊ 5 മുതൽ 10 വരെയുള്ള ശ്ലോകത്തില്. അപ്പൊ അർജുനന്റെ അടുത്ത് ഇവിടെ പറയുന്നു, അർജുന, നീയും ഞാനും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലെ. നീ എന്താണ്, നിനക്കിപ്പോഴത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മയുള്ളൂ. പക്ഷെ എനിക്കെന്താണ്, എല്ലാ കാര്യം ഓർമ്മയുണ്ട്. അപ്പൊ നമ്മളെല്ലാ കാലഘട്ടത്തിലും ജീവിച്ചിരുന്നു, നിനക്കതൊന്നും ഓർമ്മയില്ല. അന്നും ഇന്നും ഞാനും നീയും ഉണ്ട്, പക്ഷെ എനിക്കെല്ലാം ഓർമ്മയുണ്ട്, നിനക്കതൊന്നും ഓർമ്മയില്ല. കാരണം എന്താണ്, നീ മനുഷ്യൻ അല്ലെ, ഞാൻ ആരാണ്? അതാണ് പരമ ദിവ്യോത്തമ പുരുഷനാണ്. അതാണ് ഇവിടെ പറയുന്ന ഭഗവാനുവാച ബഹൂനി ബഹൂനി മേ വ്യതീതാനി ബ്രഹ്മാണി തവ ചാർജുന താനീയഹം വേദ സർവാണി നത്വം വേദ പരന്തപ അജോബി സൻ അവ്യയാത്മാ ഭൂതാനാമീശ്വരോബി സൻ പ്രകൃതിം സ്വമധിഷ്ഠായ സംഭവാമി ആത്മമായയാ. അപ്പൊ ഇവിടെ ഭഗവാൻ 5-6 ശ്ലോകങ്ങളില് പറയുന്നുണ്ട്. ഏതാണ്, ശ്രീകൃഷ്ണൻ എല്ലാവരെയും പോലെ ഏതെല്ലാം സാധാരണ ഒരു മനുഷ്യനല്ല അല്ലെ. ഭഗവാൻ തന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയത്വമാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ പരന്തപ എന്നാണ്. എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട് 84 ലക്ഷം യോനികളുണ്ടല്ലേ. അപ്പൊ ഭഗവാനെല്ലാം ഏതാണ്, ജന്മമല്ല, ഭഗവാൻ അവതാരം എടുക്കുന്നു. കടലിലെ തിരമാലകൾ പോലെയാണ് ഭഗവാന്റെ അവതാരങ്ങൾ. നമുക്കെന്താണ്, ഭഗവാൻ ഇഷ്ടമുള്ള രൂപത്തിൽ ഇഷ്ടമുള്ളപ്പോ ഇഷ്ടമുള്ളിടത്ത് വരുമല്ലേ. കാലം, ദേശം, രൂപം ഒന്നും പറയാൻ പറ്റത്തില്ല, എല്ലാം ഭഗവാന്റെ ഇഷ്ടം. നമ്മളാണെങ്കിലോ ബദ്ധാത്മാക്കളാണ്. നമ്മളെന്താ, കഴിഞ്ഞ കർമ്മത്തിലെ അല്ലെ, കഴിഞ്ഞ ജന്മ ഫലം അനുസരിച്ച് നമുക്ക് ജന്മമെടുക്കേണ്ടി വരും. നമുക്ക് ഇന്ന ആളിന്റെ മകനായിട്ടും മകളായിട്ടും ഒന്നും ജനിക്കണമെന്ന് പറയാൻ പറ്റത്തില്ല അല്ലെ. കർമ്മം അനുസരിച്ച് നമുക്ക് പേരൻസിനെ കിട്ടും, സ്ഥലവും കിട്ടും അല്ലെ. അപ്പൊ ഭാരതത്തിൽ ജനിക്കുകയാണ് ഏറ്റവും പുണ്യം എന്നല്ലേ പറയുന്നത് അല്ലെ. ജ്ഞാനപ്പാനയിലെ തിരുമേനിയൊക്കെ, പൂന്താനം തിരുമേനി എല്ലാവരും, പിന്നെ ഭാഗവതത്തിലൊക്കെ പറയുന്നത് ഏറ്റവും മഹനീയ ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥലം ഭാരതം എന്നാണ്. അപ്പൊ നമുക്ക് ചോയ്സ് ഇല്ല. പക്ഷെ ഭഗവാന് തോന്നുന്ന പോലെ ആവശ്യം വരുമ്പോഴൊക്കെ അവതരിക്കാനായിട്ട് സാധിക്കാം. അപ്പൊ എനിക്കെല്ലാം ഓർക്കാൻ കഴിയും, നിനക്കതൊന്നും ഓർക്കാൻ കഴിയില്ല എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അടുത്തതിൽ പറയുന്നു, എനിക്ക് പിറവിയില്ല. കാരണം എന്താ, ഭഗവാൻ അതീന്ദ്രിയനാണ് അല്ലെ. അതീന്ദ്രിയ ശരീരത്തെ അതിന് നാശം നേരിടുകയുമില്ല. ഭഗവാൻ ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല, അനശ്വരനാണ്. ജീവജാലങ്ങൾക്കും എല്ലാം അധിപതിയാണ് ഞാൻ എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവും ആയ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പൊ ഓരോ ആവശ്യം വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, അവതാരം കൊള്ളുന്നു. പക്ഷെ ജീവജാലങ്ങൾക്കൊന്നും എന്താ അതേപോലെ പറ്റത്തില്ല, അവർക്ക് നാശം സംഭവിക്കുന്നു. ഞാൻ അജനായതുകൊണ്ട്, ജനിക്കാത്തത് കൊണ്ട് തന്നെ എനിക്ക് എന്തില്ല, മരണവും ഇല്ല. അപ്പൊ ഇവിടെ ഏതാണ്, ഈ ശ്ലോകത്തില് കൃഷ്ണനും അതേപോലെ തന്നെ ബദ്ധാത്മാക്കളും തമ്മിലുള്ള വ്യത്യാസത്തിനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഇതെന്താ പറയുന്നത്, 4-5-6 ശ്ലോകങ്ങള്. കൃഷ്ണൻ ആരാണ്? എറ്റേണൽ ആൻഡ് റിമെമ്പേഴ്സ് പാസ്റ്റ്, പ്രസന്റ് ആൻഡ് ഫ്യൂച്ചർ. അച്യുത അല്ലെ, അച്യുതനാണ്, ചുതി പറ്റാത്തവനാണ്. പിന്നെ ഏതാണ്, ഒന്നും മറക്കുന്നില്ല. ഇൻഫാലിബിൾ എന്ന് വെച്ചാൽ തെറ്റുപറ്റാത്തവൻ, ഒന്നും മറക്കുന്നില്ല. അതേസമയം നമ്മളാണെങ്കിലോ എറ്റേണൽ ബട്ട് ഏതാണ്, ഫർഗെറ്റ്സ്. നമ്മൾ എറ്റേണൽ ആണ്, നമ്മുടെ ആത്മാവ് എറ്റേണൽ ആണ് അല്ലെ, അനശ്വരമാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു, മറക്കുന്നു. ഭഗവാനും അനശ്വരനാണ്, നമ്മളും അനശ്വരനാണ്. പക്ഷെ ഭഗവാൻ എന്താണ്, എല്ലാം ഓർക്കുന്നു, നമ്മളെല്ലാം മറന്നു പോകുന്നു. പിന്നെ അടുത്ത് പറയുന്നു, ഭഗവാൻ എന്താണ്, റിമെമ്പേഴ്സ് ആൾ ബർത്ത് ബിക്കോസ് ബോഡി ഡസ് നോട്ട് ചേഞ്ച് ഓർ ഡിറ്റീറിയറേറ്റ്. അപ്പൊ അവിടെ എന്താ, അവ്യയം എന്നാണ്, വ്യയം വരാത്തവൻ, നാശമില്ലാത്തവനാണ്. നമുക്കാണെങ്കിലോ ശരീരം 6 തരം ചേഞ്ചസിലൂടെ കടന്നു പോകും അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, മറക്കുന്നു. പിന്നെ ഏതാണ്, ശരീരം ഏതാണ്, ക്ഷയിക്കുന്നു. ആദ്യം പറഞ്ഞല്ലോ 6 തരം, അവസാനത്തെയാണ് നമ്മൾ ക്ഷയിച്ച് മരണമടയുന്നു, അപ്പൊ നശിക്കുന്നു.
പിന്നെ ഇതാണ് ഭഗവാൻ സ്വന്തം ഇഷ്ടത്തിലാ വരുന്നത്. നമ്മളാണെങ്കിലോ കർമ്മം അനുസരിച്ചാണ് നമ്മൾ ജനിക്കുന്നത്. ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമാണ്, നമ്മുടെ ആണെങ്കിൽ ഭൗതികമാണ്. നമ്മൾ ബദ്ധാത്മാക്കളാണ് അല്ലെ. അപ്പൊ അതേപോലെ തന്നെ ഭഗവാന് ശരീരവും ആത്മാവും തമ്മിൽ വ്യത്യാസമില്ല. അദ്വൈതൻ എന്ന് വെച്ചാൽ ആത്മാവ് ശരീരം ഒന്ന് തന്നെയാണ്. നമുക്കാണെങ്കിലോ നമ്മൾ ഏതാണ്, നമ്മുടെ പ്രവർത്തനം അനുസരിച്ച് സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളാണ് നമുക്കുള്ളത് അല്ലെ. അത് ഭൗതികമായ ബഹിരംഗമായിട്ടുള്ള ഒരു ഭൗതികമായിട്ടുള്ള ശരീരമാണ് നമുക്കുള്ളത്. നമ്മുടെ ആത്മാവിന് കിട്ടുന്നത് ഭൗതിക ശരീരമാണ്. അതിലെന്ത് വരുന്നു, സ്ഥൂല സൂക്ഷ്മ ഘടകങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതാണ് പഞ്ചഭൂതങ്ങളും. പിന്നെ ഏതാണ് ബുദ്ധി, മനസ്സ്, പിന്നെ ഏതാ അഹങ്കാരം അല്ലെ. അതാണ് ഈ സബ്റ്റിൽ സ്ഥൂല ശരീരം എന്ന് പറയുന്ന 3 ഘടകങ്ങൾ. അങ്ങനെയാണ് അത് നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ തമ്മിൽ വ്യത്യാസം ഉണ്ടെന്ന് ഭഗവാൻ അർജുനനോട് പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. നമുക്കിന്ന് ഇവിടെ നിർത്താം. വഞ്ചകൽപ്പതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, गौरनिताय प्रेमानंदे। हरे हरि बोल। हरे कृष्ण हरे कृष्ण കൃഷ്ണ हरे हरे, हरे राम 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 हरे